ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ നമുക്ക് പോകേണ്ട ട്രെയിൻ എങ്ങനെ കണ്ടെത്താം എന്നാണ്. ഫോണിലൂടെ വേർ ഈസ് മൈ ട്രെയിൻ, ഇത് നമ്മൾ പ്ലേ സ്റ്റോറിൽ പോകുക. പ്ലേ സ്റ്റോറിൽ കിട്ടും. ട്രെയിൻ അടിച്ചു കൊടുത്താൽ ട്രെയിൻ വേർ ഈസ് മൈ ട്രെയിൻ ഇതാണ്. ഇത് ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്ഡേറ്റ് കണ്ടിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ പിന്നെ ചെയ്തോളും. ഓഫ്ലൈൻ ട്രെയിനിലിരുന്ന് നമുക്ക് ഓഫ്ലൈൻ ചെയ്യാം. അപ്ഡേറ്റ് വന്നു. ട്രെയിൻ്റെ മംഗളൂരു ജംഗ്ഷൻ ട്രെയിൻ തിരയൽ. നമുക്ക് അവിടെ ഒരു പേരെടുത്തത് മംഗളൂരുവിലേക്കുള്ള ട്രെയിനാണ്. മംഗളൂരു സെൻട്രൽ സുബ്രഹ്മണ്യ റോഡ് യശ്വന്ത് എക്സ്പ്രസ്. കാർവർ മഡ്ഗാവ് ജംഗ്ഷൻ മംഗളൂരു സെൻട്രൽ, തിരുവനന്തപുരം സെൻട്രൽ, ഹസ്രത്ത്. എല്ലാ ട്രെയിനും നമുക്കിത് ലഭിക്കുന്നതാണ്. വേറെ നമ്മൾ ഇതെടുത്ത് കണ്ണൂർ മെയിൽ അടിച്ചു കൊടുത്താൽ വരും. മംഗല ലക്ഷദ്വീപ് എക്സ്പ്രസ് ആണ് ഇന്നോർക്ക്. സൺഡേ മാത്രമുള്ളതാണ് ഇത്. സാറ്റർഡേ മാത്രമുള്ളതാണ് കൊച്ചുവേലി പ്രതിവാര എക്സ്പ്രസ്, പിന്നെ നേത്രാവതി എക്സ്പ്രസ്, കണ്ണൂർ എക്സ്പ്രസ്, ഇതൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഗുഡ് ബൈ. അടുത്ത വീഡിയോയുമായി പിന്നീട് ഒരു ദിവസം.